ഹലോ ഗൈസ്, വെൽക്കം ബാക്ക് ടു DD Cool. ഇന്ന് നമ്മുടെ കസ്റ്റമറുടെ വീട്ടിൽ വന്നിട്ട് AC-യുടെ ബേസ് ഫുള്ള് തകർന്നിരിക്കുകയായിരുന്നു. അപ്പോൾ നമ്മുടെ കണ്ട പുതിയൊരു ബേസ് ചെയ്തെടുത്തിരിക്കുകയാണ്. ഇപ്പോൾ നമ്മളതിൽ വന്നിട്ട് ഹോൾ ഡ്രിൽ ചെയ്യുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ വെള്ളത്തിന് പോകാനാണ്. വെള്ളം ഇൻ ദ സെൻസ് വെള്ളം അകത്ത് കയറി വെളിയിൽ ഇറങ്ങാനാണ്. അത് കെട്ടി നിന്ന് സ്റ്റാഗ്നൻ്റ് ആയിട്ടാണ് റസ്റ്റ് ആകുന്നത്. നമ്മളിപ്പോൾ വെള്ള പെയിൻ്റ് അടിച്ച് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ എല്ലാം കംപ്രസറൊക്കെ എടുത്ത് വെച്ച് എല്ലാം ഒന്ന് സെറ്റാക്കുന്നത് നമുക്ക് എങ്ങനെയാണെന്നൊന്ന് കാണാം. പിന്നെ ഗൈസ്, ഇതാണ് നമ്മൾ വാങ്ങിച്ചിട്ടുള്ള കണ്ടൻസർ. കോപ്പർ കണ്ടൻസറാണ് നമ്മൾ വാങ്ങിച്ചിട്ടുള്ളത്. കോപ്പറാണ് നല്ലത്, ലോങ് ലാസ്റ്റ് ചെയ്യും. അപ്പോൾ നമ്മൾ ഈ കണ്ടൻസർ വന്നിട്ട് ഫുൾ ഔട്ട്ഡോറിൽ ഒന്ന് സെറ്റാക്കി ഫുള്ള് പൈപ്പൊക്കെ ഫുള്ള് വെൽഡടിച്ചിട്ട് നമ്മളൊന്ന് സെറ്റാക്കാൻ പോവുകയാണ്. ഫുൾ ഒരു ഫിനിഷിങ് ലുക്കിൽ നമ്മൾ ഫിനിഷിംഗ് ആയിട്ട് വർക്ക് ചെയ്ത് ഫൈനൽ എന്താണെന്ന് നമുക്കൊന്ന് കാണാം. ആവശ്യമുള്ള എല്ലാ സ്ഥലത്തും നമ്മൾ സ്ക്രൂ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ കണ്ടൻസറിൻ്റെയും പിന്നെ ബേസിൻ്റെ പാനലുമായിട്ട് എഡ്ജിലായിട്ട് നമ്മളൊന്ന് സ്ക്രൂ ചെയ്യുന്നുണ്ട്. ചെയ്തിപ്പം സ്ക്രൂ ചെയ്ത് സെറ്റാക്കുന്നുണ്ട്. അത് ഈ സ്ക്രൂ ചെയ്താലേ എന്തായാലും നമുക്ക് അങ്ങനെ ഒരു സ്റ്റെബിലിറ്റിയിൽ വെച്ചിരിക്കാൻ പറ്റത്തുള്ളൂ. സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഔട്ട്ഡോറിൻ്റെ കവറൊന്ന് ഇടുക. കവറൊന്ന് ഇട്ടിട്ട് ഇപ്പോൾ നമ്മൾ ഫാനിൻ്റെ ലീഫ് ഒന്ന് നമ്മൾ ഫുള്ള് സെറ്റാക്കിയിട്ട് അത് കറക്കി നോക്കുകയാണ്. ഒരു തട്ടുമില്ല, ഒരു മുട്ടുമില്ല. നമ്മളിപ്പോൾ നെക്സ്റ്റ് വന്നിട്ട് കോപ്പർ പൈപ്പൊക്കെ കൂടെ വെൽഡ് ചെയ്യാൻ പോവുകയാണ്. വെൽഡ് ചെയ്തിട്ട് തന്നെ അടുത്ത പരിപാടി എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. ആക്ച്വലി ഞാൻ പല കസ്റ്റമറുടെ വീട്ടിലും കണ്ടിട്ടുണ്ട് ഇതേപോലെ ബേസൊക്കെ ഫുള്ള് തുരുമ്പിച്ച് ഓട്ടയൊക്കെ വീണ് മൊത്തത്തിൽ റസ്റ്റായിരിക്കുന്ന സംഗതി ആകുമ്പോഴത്തേക്കും എടുത്ത് ആക്രി എടുത്ത് കൊടുക്കുക. പക്ഷേ ഇവിടെ നമ്മളെ കസ്റ്റമർ നമ്മളെ വിളിച്ചു. പിന്നെ നമ്മളിപ്പോൾ വർക്കിപ്പോൾ ചെയ്ത് കംപ്ലീറ്റ് ഫിനിഷിങ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ആരും തന്നെ നിങ്ങളുടെ AC-കളൊക്കെ എന്ത് ലെവലിലായാലും തന്നെ നിങ്ങൾ എടുത്തിങ്ങനെ ആക്കി കൊടുക്കേണ്ട ആവശ്യമില്ല. എന്തായാലും നമ്മളെ കോൺടാക്ട് ചെയ്താൽ നമ്മൾ ഏത് വർക്കാണെങ്കിലും നമ്മൾ എന്തായാലും ഭംഗിയായിട്ട് കംപ്ലീറ്റ് ചെയ്ത് തരുന്നതായിരിക്കും. നമ്മുടെ ഷോപ്പ് എന്ന് പറയുന്നത് കൊല്ലംകോട് വള്ളവളയാണ്. നമ്മൾ ഏത് എക്സ്റ്റെൻറ്റ് വരെയാണെങ്കിലും നമ്മൾ പോയി വർക്ക് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. ഇൻസൈഡ് തമിഴ്നാട് പിന്നെ കേരളത്തും നമ്മളെ വർക്ക് എവിടെയും നമ്മൾ ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. എന്തൊർക്കുണ്ടെങ്കിലും ഈ നമ്പറിൽ വന്ന് കോൺടാക്ട് ചെയ്യുക. നമ്മളെ കൊണ്ട് പറ്റുന്നത്രയും ദൂരെ നമ്മൾ പോയി വർക്ക് ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തൊർക്കുണ്ടെങ്കിലും നമ്മുടെ DD Cool എന്തായാലും കോൺടാക്ട് ചെയ്യുക. നമ്മൾ സൊല്യൂഷൻ തരുന്നതായിരിക്കും. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ ഫ്രം DD Cool.